കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എന്ത് കൊടുക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അഞ്ഞോടി ഇടയിൽ നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കാം. പരത്താനോ അരിയാനോ വഴറ്റാനോ ഒന്നും നിൽക്കണ്ട. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ട്ടോ. അതിതാ നമ്മൾ ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു മുട്ട ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ പഞ്ചസാര ചേർത്തെടുക്കുന്നുണ്ട്. ഒരു ഏലക്കായ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ദിക്കിൽ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ചുട്ടെടുക്കുക. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കോരി കോരി വേഗം ഒഴിച്ചെടുക്കാം. ഒഴിച്ച ഉടനെ തന്നെ ഇത് പൊന്തി വരും. നമുക്ക് വേഗം മറിച്ചിട്ട് വേഗം കോരി മാറ്റട്ടോ. അപ്പോൾ നല്ല ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റുള്ള സ്നാക്സാണിത്. ഇതുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളും ഹാപ്പി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ട് നമ്മളും ഹാപ്പി. അപ്പോൾ ഇതുപോലെയുള്ള ഈസി സ്നാക്സ് റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക.